അമ്മയ്ക്കൊരു കട്ടൻ ചായ ഇട്ടിട്ടോന്ന് വെച്ചല്ലേ ഭയങ്കര തലവേദന. എന്താ ഒരു കട്ടൻ ചായ ഇട്ടുണ്ടോ? തലവേദന എടുത്തിട്ടോന്നില്ല. ചായേ ഈ ചായ ഒന്നും കേട്ടിട്ടില്ലേ? അല്ല അമ്മയെ ജോലിക്ക് പോയിട്ട് വരണു, ഞാനും ജോലിക്ക് പോയിട്ട് വരണു. അപ്പൊ ഞാനും വിഷമിച്ചല്ലേ പറഞ്ഞേ. ആ എന്നോടാണ് നമ്മ കട്ടൻ ചായ ഇടാൻ പറയണേ. അയ്യോ നീ 2 ദിവസമായിട്ടുള്ള ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ട് അത് ഇതിന്റെ അടുത്ത് നടന്നു പോയാൽ മതി. അതിനാണ് ഇത്ര വലിയ കാര്യമായിട്ട് പറയണേ. ജോലിക്ക് പോകുന്നുണ്ടോ? ജോലിക്കും കൂലിക്കും പോകാൻ ഒരുത്തരം ഇവിടെ കയറിയിരിക്കണ്ടല്ലോ. അവനോടൊന്നും അമ്മയ്ക്കൊന്നും പറയാനില്ലേ? അതിന് ഇവനോട് എന്ത് പറയാൻ? എന്തോന്ന് വെച്ചു ഇത്? ആൺകുട്ടിയല്ലേ? ആൺകുട്ടിയാണെങ്കിൽ അടുക്കളയിൽ ചായ വിടാൻ പാടില്ലേ? നീ 2 ദിവസമായിട്ട് ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ട്. ജോലിക്ക് ഇവിടെ 10 പൈസ കൊണ്ടൊന്നും വന്നില്ലല്ലോ. കൊണ്ടുവരുമല്ലോ പൈസ ഇങ്ങോട്ട്. കൊണ്ട് വന്നിട്ടൊന്നുമില്ലല്ലോ. എന്തായാലും കാശ് കിട്ടുമോ? ഇവര് കാശ് കിട്ടുമോ? ഇല്ലല്ലോ. എടി ലക്ഷ്യം എത്ര കാലം കൊണ്ട് ഞാൻ ഇവിടെ ജോലിക്ക് ഇറങ്ങി പോണേ. വീട്ടിലെ പണി മൊത്തം കഴിച്ചിട്ടാണ് ഞാൻ ജോലിക്ക് പോണേ. അവിടെ കിടന്ന് ഓഫീസിൽ കിടന്ന് മേഞ്ഞിട്ടാണ് അവിടെ നിങ്ങൾ വന്നിട്ട് ഇവിടുത്തെ രാത്രിയിലേക്കും വൈകുന്നേരത്തൊക്കെ വെച്ച് വിളമ്പി തരുന്നില്ല എല്ലാത്തിന്റെ മുന്നിൽ. ഞാൻ ആരോട് കണക്കൊന്നും പറഞ്ഞിട്ടില്ല.